അള്ളാഹുവിനോട് സഹായം ചോദിക്കണമെന്നാണ്. ഇസ്തിആനതു ബില്ലാ, അള്ളാഹുവേ എൻ്റെ ഹൃദയം നന്നാക്കി തരേണമേ എന്ന് റബ്ബിനോട് ചോദിക്കണം. നമ്മുടെ ഹൃദയം മോശമാകുമ്പോഴാണ് മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ മോശമായ അഭിപ്രായം പറയാൻ. ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനെ സംബന്ധിച്ച് അവൾ മോശക്കാരിയാണ് കേട്ടോ, അല്ലെങ്കിൽ അവൾ ശരിയില്ല, അവൾ ആൾ വളരെ മോശമാണ്, കാണുന്ന പോലെ ഒന്നല്ല എന്നൊരു പെണ്ണിന് തോന്നുന്നത് അവളുടെ ഹൃദയം മോശമായതുകൊണ്ടാണ്. ഒരാണിന് മറ്റൊരാളെ സംബന്ധിച്ച് അവൻ മോശക്കാരനാണെന്ന തോന്നൽ സ്വയം മോശമായതിൻ്റെ അടയാളമാണെന്നാണ്. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. അലിസ്തിആനത്തു ബില്ലാ, അല്ലാഹുവിനോട് സഹായം ചോദിക്കുക. അതിന്റെ പരിഹാരം ദവാമു ഹുദൂരി മജാലിസിൽ ഇൽം, ഇൽമിന്റെ മജ്ലിസുകളിൽ നിരന്തരം വന്നിരിക്കലാണ്. ഇൽമിന്റെ മജ്ലിസിൽ വന്നിരിക്കണം, ഇൽമിന്റെ മജ്ലിസിൽ വന്നിരിക്കുക നിരന്തരം. ദവാം ഓൺ എ കോൺസ്റ്റന്റ് ബേസിസ്, നമ്മൾ എന്ത് ചെയ്യുക, നിരന്തരം കൊണ്ടു നടക്കണം. ഒരിക്കൽ വന്നു പിന്നങ്ങ് മുങ്ങി അങ്ങനെയല്ല, സൗകര്യപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും വരണം. ഇൽമിന്റെ മജ്ലിസിലും വന്നിട്ട് ഇപ്പത്തിന് ഇമിത്തും പറയുകയാണെങ്കിൽ പിന്നെ പറയാനില്ല, ഇൽമു കേൾക്കാൻ വേണ്ടി വരാ, പിന്നെ മറ്റുള്ള കുറ്റം പറയാം, ഇവനെ കുറ്റം പറയാം, അവളെ കുറ്റം പറയാം, പിന്നെ ഇപ്പം എന്തിനാ വരുന്ന, വരാണ്ടിരിക്കലാണ് നല്ലത്. ഓക്കേ, എന്ത് ചെയ്യണ്ട, മജാലിസുൽ ഇൽമ് തസ്കിയത്തിൻ്റെ മജ്ലിസാണ്, നമ്മുടെ നമ്മെ ശുദ്ധിയാക്കിയെടുക്കുന്ന സ്ഥലമാണ്, അവിടെ നമ്മൾ അശുദ്ധിയാക്കരുത്. അല്ലാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അതിൻ്റെ ഒരു പ്രതി അതിനൊരു പരിഹാരം പറയുന്നത് അൽ യഖീനു ബി അന്നൽ മിന്നത ലില്ലാഹി അസ്സ വജല്ല, ഏത് നന്മയും ഏത് സൗകര്യവും ഏത് അനുഗ്രഹവും തരുന്നത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അവൻ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹുവിനെ കൊണ്ടുപോവാൻ കഴിയും, ഇത് മനസ്സിൽ കൊണ്ടു നടക്കലാണ്. മറ്റൊരു പരിഹാരം തഅമ്മൽ ഉയൂബൻ നഫ്സി, നിന്റെ സ്വയം നിന്നെ ഒരു വിചാരണയ്ക്ക് വിധേയമാക്കുകയും നിന്റെ കുറ്റവും കുറവും നീ തന്നെ മനസ്സിലാക്കിയെടുക്കലുമാണ്. എന്റെ കുഴപ്പം ഞാൻ മനസ്സിലാക്കുക, നിങ്ങളുടേത് നിങ്ങൾ മനസ്സിലാക്കുക, ഓരോരുത്തരും അവനവന്റെ കുഴപ്പം മനസ്സിലാക്കിയാൽ ഈ ലോകം നന്നാവും. നമ്മൾ എന്താ ഇപ്പൊ ലോകം മുസ്ലിമീങ്ങൾക്ക് പരിഹാരമില്ലാത്തത്? ലോകം ഒക്കെ പോട്ടെ, ലോകം മുസ്ലിമിന്റെ കഥ വിടും, നീ നിന്റെ അവസ്ഥ എന്താന്ന് മാത്രം ചിന്തിക്കും. നീ നന്നായോ, നിന്നെ നന്നാക്കിയെടുത്തോ, എങ്കിൽ നിന്റെ വീട്ടുകാർ നന്നാവും. വീട്ടുകാരെ നന്നായാൽ അയൽവക്കങ്ങൾ നന്നാവും, നന്നാവുമ്പോൾ ഒരു മഹല്ല് നന്നാവും. അങ്ങനെ മുസ്ലിം ഉമ്മത്തിന് മാറ്റമുണ്ടാക്കാൻ കഴിയും. ഒറ്റടിക്ക് ലോക വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുക ഒക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യണം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാവാം നിരൂപണങ്ങൾ, അല്ലേ? അപ്പോ തസ്കിയത്തുൻ നഫ്സ് അനിവാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബായ തങ്ങളുടെ ജീവിതത്തിലൂടെ നബി തങ്ങൾ പഠിപ്പിക്കുമായിരുന്നു. കാന യജ്ലിസു അലൽ അർളി, നബി തങ്ങൾ ഭൂമിയിൽ ഇരിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഹുയല എന്ന് പറഞ്ഞ താൻപോരിമ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും, അതിന് ബ്രേക്ക് ചെയ്യാനുള്ള, പ്രത്യേകിച്ച് നമ്മളൊരു സ്ഥാനം വഹിക്കുകയാണെങ്കിൽ അതൊരു വലിയ പരീക്ഷണമാണ്. ഏത് 4 മെമ്പർമാരുള്ള സംഘടനയുടെ നേതാവാണെങ്കിലും ഞാനൊരു പ്രസിഡന്റാണല്ലോ, ഒരു സെക്രട്ടറി ആണല്ലോ, ഖജാൻജി ആണല്ലോ എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരുതരം ഒരു ഹുയല കൽബിൻ്റെ ഉള്ളിലിങ്ങോട്ട് വരും. അത് വരാതിരുന്നാൽ വലിയ ഭാഗ്യമാണ്. വലിയ സൂപ്പർ മാർക്കറ്റിൻ്റെ ശൃംഖല ഉണ്ടാവുള്ള ഒരാളും, വലിയ വലിയ ഇഷ്ടം പോലെ പറഞ്ഞാൽ തീരാത്ത കമ്പനികളുള്ള ഒരാളും അയാളുടെ ലെറ്റർ ഹെഡിൽ അല്ലെങ്കിൽ വിസിറ്റിംഗ് കാർഡിൽ എഴുതുന്നത് അതിൻ്റെ MD മാനേജിംഗ് ഡയറക്ടർ എന്നാണ്. ഏതെങ്കിലും ഗ്രോസറിയിൽ 7 കൂടി ഉണ്ടായാലും ഒരുത്തതിൻ്റെ മെമ്പറായിട്ട് ഓനും എഴുതുന്ന MD തന്നെയാണ്, അല്ലേ? ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ MD ആണെന്നൊക്കെ എഴുതും ചിലവർ. അതിൽ ചിലപ്പോൾ 5% ഉണ്ടാവുള്ളൂ ഷെയർ, എന്നാലും എഴുതും ഞാൻ MD ആണ്. എന്താണെന്നറിയോ, അത് എഴുതുമ്പോൾ ഒരു സുഖമുണ്ട്. ആ കാർഡൊക്കെ കാർഡ് ഇങ്ങോട്ട് ഉണ്ടോന്നാ ചോദിക്കല്, എൻ്റെ അടുത്തുണ്ട് ഇങ്ങടുത്തുണ്ടോന്നതിൻ്റെ അർത്ഥം. അപ്പൊ അതിലൊക്കെ ഒരുതരം ഹുയല കടന്നു വരും. നമ്മൾ വിചാരിക്കും അതൊക്കെ തഹ്സബൂനഹു ഹയ്യന, നമ്മളതൊക്കെ വളരെ നിസ്സാരമാണെന്ന് വിചാരിക്കും, പക്ഷേ വഹു അന്ദല്ലാഹി അദീം, വളരെ ഗൗരുതര. അതുകൊണ്ടാണ് കടകിന്റെ അത്ര ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടെങ്കിൽ സ്വർഗം അവർക്ക് കിട്ടൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് കടകിന്റെ അത്ര എന്ന് പറഞ്ഞാൽ എത്രയാണ് കാര്യങ്ങള്, ഈ ബോർഡിന്റെ അത്ര അല്ലെങ്കിൽ ഈ സ്റ്റേജിന്റെ അത്ര ഒന്നല്ല, കടക് എന്ന് പറഞ്ഞാൽ എത്ര, നിലത്തൊരു കടകുണ്ടെ കാണോ ചിലപ്പോ, അത്ര കുറച്ച്. അപ്പൊ നമുക്കങ്ങനെ തോന്നൂലേ, തോന്നുമെങ്കിൽ തോന്നരുത്. അതിന് നമ്മൾ നമ്മളെ തന്നെ പാകപ്പെടുത്തിയെടുക്കുക. അതുകൊണ്ടാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യജ്ലിസു അലൽ അർളി, മണ്ണിൽ ഇരിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിലത്തിരിക്കുമായിരുന്നു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യജ്ലിസു അലൽ അർളി വയഅകുലു അലൽ അർളി, താഴിരുന്നു കൊണ്ട് നബി തങ്ങൾ ഭക്ഷണം കഴിക്കുമായിരുന്നു. വയഅതഖിലുഷ്ഷാ,
നബി തങ്ങൾ ആടുകളെ കെട്ടിയിടുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിക് സാമ്രാജ്യത്തിന്റെ വിജയത്തിന് വേണ്ടി സൈന്യങ്ങളെ നിയോഗിക്കുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വീട്ടിലെ ആടിന്റെ കയറത്തിട്ട് മരത്തിൽ പിടിച്ചു കെട്ടുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വയുജീബു ദഅവത്തൽ മംലൂക്, അടിമയായിരുന്ന ഒരാളിന്റെ ക്ഷണത്തിന് ഉത്തരം നൽകുമായിരുന്നു. അടിമയുടെ ക്ഷണം, കല്യാണത്തിൽ ക്ഷണിക്കുന്ന പറയില്ലേ, ക്ഷണക്കത്ത് കിട്ടി, ക്ഷണണം എന്ന് പറഞ്ഞുകൂടാ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ക്ഷണണം എന്ന് പറഞ്ഞാൽ മരണം എന്നാണ്. ക്ഷണം, അത് ഇൻവിറ്റേഷനാണ്, ക്ഷണം സ്വീകരിക്കുക. അതാരുടെ അൽ മംലൂക്, അടിമയുടെ. അടിമ ആരാ നമ്മൾ മനസ്സിലാക്കണം, കന്നുകാലികളെ അങ്ങാടി ചന്തയിൽ വിൽക്കപ്പെടുന്ന പോലെ വിൽക്കപ്പെടുന്ന മനുഷ്യന്മാരായിരുന്നു ആര്, അടിമകൾ. ഒരടിമ വന്ന് വിളിക്കുക, നബിയെ എന്റെ വീട്ടിലേക്ക് വരണം, അല്ലെങ്കിൽ എനിക്കൊരാവശ്യമുണ്ട് നബി എന്ന് കാണണം, സൗകര്യമുണ്ടോ, ഹബീബായ തങ്ങൾ അതിന് ഉത്തരം കൊടുത്തിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. വയർക്കബുൽ ഹിമാറ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുന്തിയ കസ്വ എന്ന ഒട്ടകം ഉണ്ടായിരിക്കെ തന്നെ യർക്കബുൽ ഹിമാറ, നബി തങ്ങൾ കഴുതപ്പുറത്ത് യാത്ര ചെയ്തിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിന്റെ ലാളിത്യം കാണിക്കുകയാണ്. വയഖൂലു, അവിടുന്ന് പറയും, ഇന്നമാ അന അബ്ദുൻ, ഞാനൊരു അടിമയാണ്, ആകുലു കമാ യഅകുലുൽ അബ്ദു, ഒരടിമ തിന്നുന്ന പോലെ ഞാൻ തിന്നും. വയഖിഫു ഹസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ അടിമ ഇരിക്കുന്ന പോലെ ഇരിക്കും, അടിമ നിൽക്കുന്ന പോലെ നിൽക്കും, വളരെ വിനയത്തോടെ താഴ്മയോടുകൂടെ. നബി തങ്ങളെ കണ്ട് വിറച്ചു നിൽക്കുന്ന മനുഷ്യനോടാ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഹൗവിൻ അലൈക, ശാന്തമായിരുന്നോളൂ, ഫഇന്നമാ അന ഇബ്നു ഇംറാഅതിൻ മിൻ ഖുറൈശിൻ കാനത് തഅകുലുൽ ഖദീദ്, ഉണക്ക റൊട്ടി തിന്നിരുന്ന ഖുറൈശി പെണ്ണിന്റെ മോനാണ് ഞാൻ, ഉണക്ക റൊട്ടി തിന്ന ഉമ്മയാണ് എന്റെ ഉമ്മ. നമ്മൾ എന്താ പറയല്, തറവാടിന്റെ മഹിമയെ പറയല്, ഇങ്ങനെയൊക്കെയാണെങ്കിലും നാടുകളിൽ കഞ്ഞു കുടിക്കാൻ വകയില്ലാത്ത കാലത്ത് എന്റെ വല്യാപ്പാന്റെ വീട്ടിൽ ചോറ് വിളമ്പുമായിരുന്നു, അങ്ങനെ കഥ പറയല്. മറിച്ചുള്ള കഥ ആരും പറയാറില്ല, എല്ലാത്തിനും ഉണ്ടാണ്ടിരിക്കും, മറിച്ച് പറയുന്നവരുണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്. അള്ളാഹു ഇപ്പോഴല്ലേ ഞാമത്തൊക്കെ തന്നത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, വാപ്പ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, ഞങ്ങളുടെ മുൻ ചരിത്രങ്ങളൊക്കെ അങ്ങനെയാണ്, കഷ്ടപ്പെട്ടിട്ട് കഞ്ഞു കുടിക്കാൻ വറ്റ് കിട്ടൂല, എന്നാലും കഞ്ഞിന്റെ വെള്ളം കിട്ടുമോ എന്നൊക്കെ വിചാരിച്ച് നടന്നിട്ടുണ്ട് എന്നൊക്കെ അള്ളാഹുവിന്റെ നിഅമത്തിന് ശുക്ര ചെയ്യാൻ പറയുന്നവരുണ്ടാകാം. മുത്തനബി ഞങ്ങൾ പറയാണ്, എന്തിനാ പേടിക്കുന്നത്, എന്തിനാണ് ഈ വിറക്കുന്നത്, എന്തിനാ വിറക്കുന്നത്, ഉണക്കറൊട്ടി തിന്നിരുന്ന ഒരു പെണ്ണ് ആമിന ബിവി റളിയല്ലാഹു അൻഹയുടെ മോനാണ് ഞാൻ, എന്റെ ഉമ്മ ഉണക്കറൊട്ടി തിന്നിരുന്ന പെണ്ണാണ്, അങ്ങനത്തെ ഒരു ഉമ്മയുടെ മോനാണ് ഞാൻ, എന്നെ കാണുമ്പോ എന്തിനാണ് നിങ്ങൾ വിറക്കുന്നത്. അതിനെ നിങ്ങളുടെ മുഖത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തരം വഖാറുണ്ടായിരുന്നു, ഒരു വലിയൊരു ഗാംഭീര്യം ഉണ്ടായിരുന്നു. ഹൂവർ മെറ്റ് ഹിം ഫോർ ദി ഫസ്റ്റ് ടൈം വാസ് ഫിൽഡ് വിത്ത് ഔ, നബിയെ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു ഭീതിയും ബഹുമാനവും നിറയുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയായിരുന്നു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നബി തങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, തങ്ങളത് ഉദ്ദേശിച്ച് തങ്ങൾ കാണിക്കല്ല, പക്ഷെ തങ്ങളുടെ മുഖത്ത് അത് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്വഹാബിമാരൊക്കെ പറയുന്നത്, മാ കുന്ന നംലഉ, ഞങ്ങളുടെ കണ്ണുകൾ നബിയെ നോക്കി നടക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല, നബിന്റെ മുഖത്തേക്ക് തന്നെ ഞങ്ങൾ നോക്കി നിൽക്കാൻ കഴിയൂല. സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയും ഗൗരവമുള്ള ഒരു സ്വഭാവം അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ മുഖത്തുണ്ടായിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഹദീസിന്റെ കിതാബുകളിൽ കാണാം, മനസ്സ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇൻ കാനതിൽ അമതു മിനി മാഇൽ മദീന ലതഖുദു ബിയദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫതൻതലിഖു ബിഹി ഹൈസു ഷാഅത്ത്. ഇൻ കാനതിൽ അമതു മിനി മാഇൽ മദീന, മദീനയിലെ അടിമ പെണ്ണുങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു അടിമ പെണ്ണ്, അടിമ പെണ്ണുങ്ങൾ തങ്ങളുടെ കൈപിടിച്ചു വരും, നബി തങ്ങളുടെ കൈപിടിക്കും അവര്, ഏതോ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വന്നവര്, അടിമകളായി കൈമാറ്റം ചെയ്യപ്പെടുന്നവര്, ഉടമസ്ഥന്മാർ പ്രഹരിക്കുകയും മടിക്കുകയും ചെയ്യുന്നവര്, എങ്ങനെയെങ്കിലും ഒരു മോചനം കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾ, ആരാരും അവർക്ക് സമാധാനം പറയാനുണ്ടാവില്ല. അങ്ങനത്തെ അടിമക പെണ്ണുങ്ങൾ ചില ഹദീസിൽ കാണും, വകാന ഫീ അഖ്ലിഹാ ഷൈഉൻ, ബുദ്ധിക്ക് തകരാറ് പോലും ഉണ്ടായിരുന്ന, ബുദ്ധി സ്ഥിരതയില്ലായിരുന്ന ചില അടിമ പെണ്ണുങ്ങൾ അല്ലാഹു റസൂലിന്റെ അരികത്തേക്ക് വരികയും, നബിയെ എനിക്ക് ഇന്ന സാധനം വേണം, അങ്ങ് വാങ്ങിച്ചു തരണം,
അങ്ങ് വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞ് നബി തങ്ങളുടെ കൈപിടിക്കുകയും മദീനയുടെ അങ്ങാടികളിൽ ഏത് കടയിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ച് ആ പെണ്ണുങ്ങളുടെ ആവശ്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ നബി തങ്ങൾ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جزاكم الله خيرا.